അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇറ്റാലിയൻ യോഗട്ട് ചിക്കൻ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ 500 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിനു വേണ്ടി 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണ് നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ജിഞ്ചർ പൗഡർ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗാർലിക് പൗഡറും കൂടി ചേർക്കാം. ഇനി പൗഡർ കയ്യിലില്ലെങ്കിൽ പേസ്റ്റ് ചേർത്താലും മതി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. ഒരു 1/4 ടീസ്പൂൺ വൈറ്റ് പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കുക. ഇനി ബ്ലാക്ക് ആയാലും കുഴപ്പമില്ല, ബ്ലാക്ക് പെപ്പർ പൗഡർ ആയാലും മതി. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 2 സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ശേഷം നന്നായി ഒന്ന് ഇളക്കിയെടുത്ത് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചിക്കൻ ഒന്ന് വേവുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ചിക്കനിൽ നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഇപ്പം ചിക്കൻ ഏകദേശം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ 2 തക്കാളി ജ്യൂസ് അടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ടൊമാറ്റോ പേസ്റ്റാണ് നല്ലത് ചേർക്കുന്നത്. ഇപ്പോൾ ചിക്കൻ ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പം ചിക്കൻ മുഴുവനായിട്ടും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് യോഗട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 100 ഗ്രാമിൻ്റെ യോഗട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈരാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇറ്റാലിയൻ യോഗട്ട് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇനി ഞാനിതിലേക്ക് കുറച്ച് എരിവിന് വേണ്ടി പെപ്പർ പൗഡറും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. ഇപ്പം സ്പൈസി ആയിട്ടുള്ള ഒരു ഇറ്റാലിയൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. യോഗട്ട് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറ്റാലിയൻ യോഗർട്ട് ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.